ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ജഹ്റയ്ക്ക് അടുത്തുള്ള നാച്ചുറൽ റിസർവിലാണ്. അപ്പോൾ നാച്ചുറൽ റിസർവ് കാണാനായിട്ട് നമ്മൾ എത്തിയതാണ്. ഞാനും നമ്മുടെ കൂട്ടുകാരും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പുതിയ ആൾക്കാരാണ്. ജോജി, ഇബ്രാഹിക്ക, നമ്മുടെ ബേസിൽ ഞാൻ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇത് എന്താണ് ഇതിൻ്റെ ഫോർമാലിറ്റീസ്, എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കുക, എപ്പോഴാണ് ഇതിൻ്റെ ടൈമിങ്, ഇവിടെയുള്ള കാഴ്ചകൾ എന്താണ് തുടങ്ങിയ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇതിൻ്റെ അകത്ത് വരാൻ പോകുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കൂട്ടുകാർക്കപ്പോൾ ഞാൻ ലെന്നി, വെൽക്കം ടു LT ഡ്രീംസ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നാച്ചുറൽ റിസർവിൻ്റെ എൻട്രൻസിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളത് കാണിച്ചിട്ടുണ്ട്. അപ്പം 10 മണി തൊട്ടല്ല 11 മണി തൊട്ട് 12:30 വരെയാണ്. നമുക്ക് 1.5 മണിക്കൂർ സമയമാണ് കിട്ടിയിരിക്കുന്നത്. കുവൈറ്റ് സിറ്റിയിൽ നിന്ന് 34 കിലോമീറ്റർ അകലെയായിട്ടാണ് ജഹ്റ നാച്ചുറൽ റിസർവ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള സന്ദർശന സമയം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4:30 വരെയാണ്. 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഓരോ യാത്രയും സൈറ്റ് സീയിങ്ങുമാണ് ഓരോ ബാച്ചിനും ലഭിക്കുക. അതുപോലെ ഇതിലേക്ക് വരാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ കയറി കഴിഞ്ഞാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും. ബുക്ക് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ വരാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ നമുക്ക് അകത്ത് സ്പെൻഡ് ചെയ്യാനുള്ള സമയം കുറയും. അതുകൊണ്ട് എല്ലാവരും ബുക്ക് ചെയ്യുന്ന കറക്റ്റ് സമയത്ത് തന്നെ വരിക. ഇതുപോലത്തെ ഒരു ബാറ്ററി വണ്ടിയിലാണ് നമ്മളെ ഈ നാച്ചുറൽ റിസർവ് മൊത്തം ചുറ്റി കാണിക്കുന്നത്. സ്വദേശികളായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ കൂടെ വരുന്നത്. സ്വദേശിവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് അറിയത്തില്ല. അപ്പോൾ അവർ നമ്മുടെ കൂടെ വരുന്നുണ്ട്. അവർ നമുക്ക് ഇവിടത്തെയുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ബാറ്ററി വണ്ടിയിൽ ജഹ്റ നാച്ചുറൽ റിസർവിൻ്റെ കാഴ്ചകൾ കാണാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്പോട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ സ്പോട്ടിൽ ഒരു ചെറിയൊരു പോണ്ടാണ്, നാച്ചുറൽ ആയിട്ടുള്ള പോണ്ടാണ്. പക്ഷേ അതിലേക്കുള്ള വെള്ളം അല്ലേ സീവേജ് വാട്ടറാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇവർ പറയുന്ന ഒരുപാട് കിളികളും ദേശാടന കിളികളെല്ലാം വരുന്നൊരു സ്ഥലമാണ്. പ്രാദേശിക പക്ഷികളടക്കം 300ഓളം ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രമാണിത്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു തടാകങ്ങൾ ഈ സ്ഥലത്തെ കൂടുതൽ സുന്ദരമാക്കുന്നു. പതിനെട്ട് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള നാച്ചുറൽ റിസർവിൻ്റെ റോഡിൻ്റെ ഇരുവശത്തും നമുക്ക് കാണുന്നത് ഈ മുള പോലെ ഇരിക്കുന്ന ഈ ചെടികളാണ്. ഈ ചെടികൾ ഇവിടെ നാച്ചുറലായിട്ട് തന്നെ ഉണ്ടായതാണ്, ആരും നട്ടുപിടിപ്പിച്ചതല്ല. അപ്പം അതിൻ്റെ നടുവിലൂടെയുള്ള റോഡിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരു കുറ്റിക്കാട് പോലെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് കുറുക്കന്മാരുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോഴാണെങ്കിൽ കുറുക്കനെ കാണാൻ സാധിക്കും. രാവിലെ ഈവനിങ് ഒക്കെ വരുന്നവർക്കാണ് അതിനുള്ള ഭാഗ്യം കിട്ടുക. അപ്പോൾ നിങ്ങൾ വരുന്നവർ ആ സമയം കണക്കാക്കി വരുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പക്ഷികളെയും ഇതുപോലെ കുറുക്കനെയൊക്കെ കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ശക്തമായ മഴയായതിനാൽ എല്ലായിടത്തും ചെള്ള പിടിച്ച് കിടക്കുകയാണ്. അതുപോലെ തന്നെ രാവിലെയൊക്കെ മഴയായിരുന്നു. അതുകൊണ്ട് ഒരു മൂടിക്കെട്ടിയൊരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ തന്നെ ഈ യാത്ര നടക്കുമെന്ന് തന്നെ നമുക്കറിയത്തില്ലായിരുന്നു. ശക്തമായ മഴയാണ്, നമുക്കൊന്നും കാണാൻ സാധിക്കത്തില്ലായിരുന്നു. പക്ഷേ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് മഴയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മഴ വരാൻ ചാൻസ് ഉണ്ട്. അവിടുന്ന് നമ്മളെ അവർ കൊണ്ടുപോകുന്നത് ഈ നാച്ചുറൽ റിസർവിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു വാച്ച് ടവറിലേക്കാണ്. നമ്മുടെ മുമ്പിൽ കാണുന്ന കടലാണ് കേട്ടോ. അപ്പോൾ കടൽ തീരത്തുള്ള അതിസുന്ദരമായിട്ടുള്ളൊരു വാച്ച് ടവറും അവിടെ നിന്നുള്ളൊരു കാഴ്ച എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, അത്രയ്ക്ക് സുന്ദരമാണ്. ഒരു യൂറോപ്പാണെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോവും. അതുപോലെ തന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, ബ്രിട്ടീഷ് രാജകുമാരനായ പ്രിൻസ് വില്യംസ് വിസിറ്റ് ചെയ്ത കുവൈറ്റിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ് ഈ ജഹ്റ നാച്ചുറൽ റിസർവ്. അപ്പം ഇവിടെ നിന്നുള്ള കാഴ്ച, അതായത് ഫോട്ടോഗ്രാഫേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടുന്ന് നമുക്ക് ഒരുപാട് ദേശാടന കിളികളെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ടവറിൻ്റെ മുകളിൽ പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകൾ കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലാണ് കേട്ടോ, വാച്ച് ടവറിൻ്റെ മുകളിലാണ്. ഇവിടുന്ന് ഒരു അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ചയാണ്. അങ്ങ് ദൂരെ നമുക്ക് ദേശാടന കിളികളായിട്ടുള്ള ഫ്ലെമിംഗോയൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഒരുപാട് കൂട്ടമൊന്നുമില്ല. പക്ഷേ ഇന്നലെയൊക്കെ രാവിലെയൊക്കെ മഴയായിരുന്നു. അതുകൊണ്ട് ഒരു മൂടിക്കെട്ടിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു വിഷ്വൽസ് അത്ര ഭംഗി കാണത്തില്ല. പക്ഷേ ഉണ്ടല്ലോ, നേരിട്ട് ഇവിടെ വരുമ്പോൾ ഒരു കാഴ്ചയായിരിക്കും. പക്ഷേ ഇത് കുവൈറ്റിലാണോ എന്ന് നിങ്ങൾക്കൊരു സംശയം തോന്നും. പക്ഷേ ഇത് കുവൈറ്റിൽ തന്നെയാണ്. സൂപ്പർ.
ആ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ വേണ്ട ജഹ്റ നാച്ചുറൽ റിസർവിന്റെ ഒരു വലിയൊരു അല്ലെ വാച്ച് ടവറിന്റെ മേളിലാണ്. ഇതിന്റെ കാഴ്ച എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് അല്ലെ, ഇത്ര മരുഭൂമിയില് ഇത്രയും നല്ലൊരു കാഴ്ച കിട്ടുക എന്ന് പറഞ്ഞാല് ഭയങ്കര രസമാണ്. കിളികളും അങ്ങ് ദൂരെ ഫ്ലെമിംഗോസ് ഉണ്ട്. രാവിലെ മഴ പെയ്തിട്ട് നമുക്കൊരു എന്നാ പറയാ നല്ലൊരു ആകാശമൊന്നുമല്ല, അല്ലെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു നമുക്കൊരു സീൻ കാണാമായിരുന്നു. ഫ്ലെമിംഗോ ഒക്കെ അങ്ങ് ദൂരെ ഉണ്ട്. അപ്പൊ തന്നെ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെ ശരിക്കും ഇതൊരു പർദീസ തന്നെ. DSLR ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ നല്ല പിക്ചേഴ്സ് എടുത്തിട്ട് പോവാം. അതുപോലെ തന്നെ ഒരു ഡെസേർട്ടിലല്ലേ ജഹ്റ, അതായത് ലോകത്തിലെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലമാണ് ജഹ്റ. പക്ഷെ അവിടെയാണ് ഇങ്ങനെ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അല്ലേ വിശ്വസിക്കാൻ പറ്റത്തില്ല, അത്രയാണ് അതൊരു ആ ഒരു ഫീല് മനസ്സിൽ. അതായത് നിങ്ങളൊരു സൂ കാണാൻ വരുന്ന രീതിയിലൊന്നും ഇവിടെ വരരുത്, ഇവിടെ എന്തോ കാണാനൊന്നും വരരുത്. ഇതൊരു പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണ്. അങ്ങനെ ഒരു മൈൻഡ് ഉള്ളവർ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് നാച്ചുറൽ റിസർവ്. മഴ തോളുന്നുണ്ട്. അങ്ങ് ദൂരെ ഫ്ലെമിംഗോസ് ഒരുപാടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റത്തില്ല. നമ്മൾ നോക്കണം, കുറച്ച് നടന്നു നോക്കുകയാണ്. അവർ നടന്നോളാൻ പറഞ്ഞു, പക്ഷേ ഇത് ചതുപ്പാണ്, കാല് താന്നു പോകുന്ന അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുണ്ടല്ലോ വൈകുന്നേരം കടൽ കയറുന്ന സ്ഥലം കേട്ടോ. അപ്പം വേണ്ടേ നമ്മൾ ഫ്ലെമിംഗോസിനെ കാണാൻ വേണ്ടി നടക്കുക കേട്ടോ. ഇവിടെ വരുന്നതിൻ്റെ മെയിൻ കാഴ്ച അതാണ്. അങ്ങ് ദൂരെ നമുക്ക് ഫ്ലെമിംഗോസിനെ കാണാൻ സാധിക്കും. വളരെ ഒരു ചെറിയ കൂട്ടം മാത്രമേ ഉള്ളൂ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ വേലിക്കയറ്റമാണെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ഫ്ലെമിംഗോസിനെ കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് ദൂരെയാണ്, നമ്മൾ ക്യാമറയിൽ അത്ര ഇതായിട്ട് കിട്ടത്തില്ല. അപ്പം ഇതൊന്നും അല്ല ശരിക്കുമുള്ള നമുക്ക് എണ്ണിയാൽ തീരാൻ പറ്റാത്തിടത്തോളം എണ്ണത്തിലുള്ള ഫ്ലെമിംഗോസിനെ ഇവിടെ കാണാൻ സാധിക്കും. ചില നേരത്താണ്, അപ്പോൾ വരുന്ന എല്ലാവർക്കും ആ കാഴ്ചകൾ കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പം അതൊക്കെ ഓരോരുത്തരെ ഭാഗ്യം, ഓരോ സമയം പോലെ ഇരിക്കും. അപ്പം നമ്മൾ വാച്ച് ടവറിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഓരോ സ്ഥലത്തും 10 അല്ലെങ്കിൽ 15 മിനിറ്റ് സമയമാണ് തരുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞൊരു പക്ഷിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ഫ്രെയിമിലേക്ക് ഓടി വന്ന ഒരു പക്ഷിയാണ്. അപ്പോൾ നമ്മൾ വേണ്ട അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരു സമയത്ത് 2 ബാച്ചിനെ മാത്രമേ ഇവിടെ സന്ദർശനത്തിന് അനുവദിക്കത്തുള്ളൂ. ഒരുപാട് ക്രൗഡ് ഇവിടെ അനുവദിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന സ്ഥലത്ത്, നമ്മൾ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു പീസ്ഫുൾ ഒരു അന്തരീക്ഷം നമുക്ക് കിട്ടും. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്നാ പറയുക, ഒരു പ്രത്യേക ഒരു ഫീലിംഗാണ്. തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിനിടയ്ക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമെന്ന് തന്നെ പറയാം ഈ 1.5 മണിക്കൂർ. ഈ കാഴ്ചകൾ, ഈ കാടുകൾ നമ്മളെയൊക്കെ സംബന്ധിച്ച് വലിയ കാഴ്ചയാണെന്ന് ചോദിച്ചാൽ വലിയ കാഴ്ചയല്ല. പക്ഷേ ഇതൊരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ചിന്തിച്ചാൽ ഇത് എന്നാ പറയുക, ഈ മരുഭൂമിയുടെ ഇത്രയും ചൂടിനിടയ്ക്ക് ഇങ്ങനെ ഒരു കുഞ്ഞൊരു കാട്, അവിടെ ഒരു കുഞ്ഞു തടാകങ്ങൾ, ഇതൊക്കെ ഉണ്ടല്ലോ, ഇത്രയും ദേശാടന കിളികൾ സഞ്ചരിച്ചെത്തുന്ന ഒരു സ്ഥലം, അതൊക്കെ തന്നെയാണ് ഈ നാച്ചുറൽ റിസർവിൻ്റെ സൗന്ദര്യം. അവിടുന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഭൂപ്രകൃതിയാണ്. ഇലകളില്ലാത്ത മരങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാം. ചില സിനിമയിലൊക്കെ നമ്മളിത് കണ്ട പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഗാനരംഗത്തിൽ അയ്യണൊക്കെ സിനിമയ്ക്കകത്ത് ഗാനരംഗത്ത് ചിത്രീകരിച്ച ഏകദേശം ആ സ്ഥലമൊക്കെ പോലെ നമുക്കിത് ഫീൽ ചെയ്യും. പക്ഷേ ഇത് ആ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഏരിയ കേട്ടോ. ഈ പുറകെ നിൽക്കുന്ന ഒരു വാച്ച് ടവറാണ്. അപ്പോൾ അതാണ് ലാസ്റ്റ് പോയിന്റ്. അപ്പോൾ ഇതാണ് ഒരു 1.5 മണിക്കൂറുള്ളൊരു മൊത്തത്തിലുള്ളൊരു സഫാരിയാണ്. അതായത് നമുക്ക് ഇതിനകത്തൂടെ നടക്കാനൊന്നും പറ്റത്തില്ല, നടന്നു വന്ന് കാണാൻ പറ്റത്തില്ല. ഇവരുടെ വണ്ടിയെ കൊണ്ട് നമുക്ക് ഓരോ സ്പോട്ടിൽ ഇറക്കി വിടും. അവിടെ നമുക്കൊരു 10-15 മിനിറ്റ് ഓരോ സ്ഥലത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമ്മൾ ഭാഗ്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഓരോരോ മൃഗങ്ങളെയും പക്ഷികളെയും കാണാൻ സാധിക്കും. ഉറപ്പ് പറയാൻ പറ്റത്തില്ല, അതാണ് സത്യം.
പക്ഷേ ഒരു ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മനോഹരമായ സ്ഥലമാണ്. ഇപ്പോൾ ഒരു എന്നാ പറയുന്നത്, മഴയൊക്കെ പെയ്തുകൊണ്ടുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ അടിപൊളിയാണ്. വാച്ച് ടവർ ഇതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കസേരകളും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹായ്, എങ്ങനെ ഇഷ്ടപ്പെട്ടോ അല്ലേ? ഉറപ്പായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് പിള്ളേർക്ക് വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം അല്ലേ? പിന്നെ കൊച്ചിനെ തന്നെ കൊണ്ടുവരാന് കാറ്റായിരുന്നു. അത് ഈ ക്ലൈമറ്റ് മാറുന്നതുകൊണ്ട് ഇച്ചിരി പാടായിരിക്കും. അത് കഴിയുമ്പോഴല്ലേ ഒരു 10 ദിവസം മഴയുടെ ഇത് മാറി കഴിയുമ്പോഴേക്ക് ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഒരുപാട് ദേശാടന കിളികളെ കാണാൻ സാധിച്ചില്ലെങ്കിലും ഒരു മനോഹരമായ കുറച്ച് നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ച ജഹ്റ നാച്ചുറൽ റിസർവിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ കയറിയ എൻട്രൻസിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നാച്ചുറൽ റിസർവിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ എന്നാ പറയുന്നത്, ഫാമിലി ആയിട്ടൊക്കെ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന കുവൈറ്റിലെ ഒരു അടിപൊളി പ്ലേസ് എന്ന് തന്നെ പറയാം അല്ലേ? അപ്പോൾ ഇക്ക നമ്മുടെ ജഹ്റയിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ജോജി, കാര്യങ്ങൾ നമ്മളെല്ലാവരും ഉണ്ട്, ബേസിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ബാച്ചിലേഴ്സിന് അലൗഡ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാച്ചിലേഴ്സ് വരുന്നവർ 5 പേരായിട്ട് വരണം, അല്ലെങ്കിൽ 10 പേരായിട്ട് വരണം. നിങ്ങൾ ഒരാൾ തന്നെയായിട്ട് വന്നാലും 10 KDയുടെ ടിക്കറ്റ് എടുക്കണം. അതാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് വരാൻ തന്നെ ശ്രമിക്കുക. ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് തന്നെ വരിക. അപ്പോൾ നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നത് പ്രകൃതി സുന്ദരമായ കാഴ്ചകളാണ്. അപ്പോൾ അത് മാത്രം മനസ്സിൽ വെച്ചിട്ട് തീർച്ചയായിട്ടും വരിക. 1.5 മണിക്കൂർ പോകുന്നത് അറിയത്തില്ല. അത് മാത്രമേ നമുക്ക് ഉറപ്പ് വരാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ കുവൈറ്റിലെ അതിസുന്ദരമായ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നമ്മൾ വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ ബൈ.